ഫ്രണ്ട്സ്, സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ എൻ്റെ പ്രൊഡക്റ്റ് കാണാലോ. വാ, ഇന്നത്തെ പ്രൊഡക്റ്റ് ഗ്ലാസ് ജാറാണ്. ഒരു ആസ്തറ്റിക് വൈബുള്ള ഗ്ലാസ് ജാർ. ഇതിൻ്റെ പ്രത്യേകത ഒന്ന് നോക്കിയേ. ബാംബു ലിഡും ഗ്ലാസ് സ്ട്രോവുമാണ് ഇതിൻ്റെ പ്രത്യേകത. ജ്യൂസ് ആയാലും കോഫി ആയാലും ഈ ഗ്ലാസ്സിൽ സെർവ് ചെയ്താൽ വേറെ ലെവലല്ലേ? യെസ്, വേറെ ഫീല് തന്നെയാണ്. ഈ ഗ്ലാസ് ജാർ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതേപോലെ കമൻറ്റ് ബോക്സിലും കൊടുക്കാം. പിന്നെ എൻ്റെ ഈ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നെ ഫോളോ ചെയ്യുക പ്ലീസ്. ബൈ.